നമസ്കാരം കൂട്ടുകാരെ, ഈ വാഹനം ഈ കാണുന്ന ഈ കല്ലിലാണ്, വലിയ കല്ലിലാണ്, ഡിവൈഡറിലാണ് ഹിറ്റായി വാഹനം ഫ്രണ്ടിലെ ടയർ ഇടിച്ചതുകൊണ്ട് രണ്ട് സൈഡിലും സസ്പെൻഷൻ ഊരിപ്പോയി, ആക്സിലെല്ലാം ഊരിപ്പോയി. സസ്പെൻഷൻ നാട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഫ്രണ്ട് രണ്ട് വീലിലും അടിയിലത്തെ ഊരിപ്പോയി, ആ ബോൾ ജോയിൻറ്റ് ഊരിപ്പോയി, ടയർ പൊളഞ്ഞു. ഇപ്പോൾ ഇവർ വണ്ടിയിലേക്ക് ഇത് കയറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി ശ്രദ്ധിച്ചായിരുന്നു. ഓവർ സ്പീഡിൽ വന്നു എന്നാണ് ആൾക്കാർ ചുറ്റുപാട് നിന്നവർ പറഞ്ഞത്. ഈ വണ്ടി ഓവർ സ്പീഡിൽ വന്നു, സൈഡ് കൊടുത്തപ്പോൾ അതിലേക്ക് ഇടിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ സിംഗിൾ റോഡിൽ നമ്മളിങ്ങനെ ഓടിക്കുമ്പോൾ വളരെ സ്പീഡ് കുറച്ച് ഓടിക്കുക. അതുപോലെ സൈഡ് എടുക്കുമ്പോൾ സൂക്ഷിച്ച്, ഡിവൈഡറിലൊന്നും ഇടിക്കാതെ ഒത്തിരി അങ്ങ് സൈഡ് ചേർത്ത് നമ്മൾ എടുക്കരുത്. അതുപോലെ വാഹനത്തിൻ്റെ സൈഡ് കൊടുക്കുമ്പോൾ ഒത്തിരി ചേർത്ത് നമ്മൾ മാക്സിമം സൈഡ് കൊടുക്കുകയും ചെയ്യരുത്. സൂക്ഷിച്ച്, അല്ലെങ്കിൽ ആരെക്കൊണ്ടെങ്കിലും ലെഫ്റ്റിൽ നോക്കിപ്പിച്ചോ, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി നോക്കിയിട്ട് മാത്രമേ ഒത്തിരി സൈഡ് കൊടുക്കാവൂ, അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിക്കും. ഇത് പിന്നെ ഓവർ സ്പീഡിലാണ് ഇടിച്ചത്. അതുകൊണ്ട് നമ്മൾ വാഹനം ഓടിക്കുന്നവരും ഓവർ സ്പീഡിൽ വാഹനം ഇടിക്കരുത്. ഇത് വളരെ ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ ഇവരിത് വാഹനത്തിലേക്ക് കയറ്റുന്നത്. കാരണം ഇത് കാണാൻ കഴിയുമല്ലോ, ഇത് ഒരു വിധത്തിൽ സൈഡൊക്കെ പൊക്കി ഇപ്പോൾ ഇവർ വാഹനത്തിലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്. ഈ വാഹനത്തിൻ്റെ സസ്പെൻഷൻ ഒന്ന് റിപ്പയർ ചെയ്യണമെങ്കിൽ ഈ അവസ്ഥയിൽ ഒരു 50,000 രൂപയെങ്കിലും ആവും. രണ്ട് സൈഡ് ലെഫ്റ്റും റൈറ്റും സസ്പെൻഷൻ റിപ്പയർ ചെയ്യുമ്പോൾ. കാര്യം ഇത് മാരുതി സുസുക്കിയുടെ എർട്ടിഗയാണ്. അപ്പോൾ നല്ലൊരു എക്സ്പെൻസ് ആവും. ചിലപ്പോൾ ആക്സിലും മാറേണ്ടി വരും. അതുപോലെ രണ്ട് സൈഡിലെ ഷോക്ക് അബ്സോർബറും ചിലപ്പം പൊളഞ്ഞു പോയി കാണും ഇടിയിൽ. കാര്യം വീല് രണ്ടും സൈഡിലോട്ടായല്ലോ. അതുകൊണ്ട് അടിയിലെ എല്ലാ സാധനവും മാറേണ്ടതായിട്ട് വരും. ഫുള്ളി സസ്പെൻഷൻ മാറണമെങ്കിൽ എങ്ങനെയായാലും ഒരു 50,000 രൂപയാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇത് ഇടുന്നത്. കാര്യം നമ്മളെല്ലാവരും വാഹനം ഓടിക്കുമ്പോൾ സൂക്ഷിച്ച് കൺട്രോൾ ചെയ്ത് വളരെ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കാം. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം. ഞാൻ ഡൽഹിയിൽ നിന്ന് സിബി.